നാം ദിവസവും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന വാർത്തകളിൽ നിറയുന്ന ദുഃഖകരമായ ഒരു കാര്യമുണ്ട്. അത് കൊലപാതകം, വിവാഹ ബന്ധങ്ങളുടെ വേർപിരിയൽ, വ്യക്തിബന്ധങ്ങളുടെ നഷ്ടപ്പെടൽ ഒക്കെ നമ്മൾ ദിവസവും കേൾക്കാറുണ്ട്. എന്താണ് ഇതിനൊക്കെ കാരണം? നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ചില സമയങ്ങളിൽ ആലോചനയില്ലാതെ പെരുമാറുന്ന പെരുമാറ്റമാണ് ഇതിനൊക്കെ കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്പമൊന്ന് ക്ഷമിക്കാനും താഴാനും കഴിയുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ പ്രയാസത്തിൽ എടുത്തു ചാടി സംസാരിച്ചു പോയി, അതിൻ്റെ ഫലമാണ് ഞാനിന്ന് അനുഭവിക്കുന്നത് എന്നാണ്. ഒരു ചെറിയ കഥ ഇതിനോടനുബന്ധമായി ഓർമ്മ വരികയാണ്. മഹാനായ അക്ബർ ചക്രവർത്തി നല്ല വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രധാന ഹോബിയായ നായാട്ടിന് വേണ്ടി ഒരു ദിവസം പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പടയാളികളും പോയി. നായാട്ടിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള സമയമായപ്പോൾ അദ്ദേഹം പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു പായ വിരിച്ച് അതിൽ പ്രാർത്ഥന ആരംഭിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതുവഴി അദ്ദേഹത്തെ തട്ടിമറിച്ചിട്ടുകൊണ്ട് ഒരു സ്ത്രീ അതുവഴി ഓടിപ്പോയി. രാജാവിനെ തട്ടിമറിക്കുകയും പ്രാർത്ഥനയ്ക്ക് ഭംഗം വരുത്തുകയും ചെയ്തു എന്നതോർത്ത് രാജാവിന് പെട്ടെന്ന് കോപമുണ്ടായി. എന്നാൽ ആ സ്ത്രീ തിരിഞ്ഞു നിൽക്കാനോ ഒരു ക്ഷമാപണമെങ്കിലും നടത്താനോ അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. പ്രാർത്ഥന കഴിഞ്ഞ ഉടൻ തന്നെ രാജാവ് ഓടിച്ചെന്ന് ആ സ്ത്രീയെ പിടിച്ചുകൊണ്ടുവരാനായിട്ട് ഉത്തരവിട്ടു. കിങ്കരന്മാർ പോയി ആ സ്ത്രീയെ പിടിച്ച് കൊണ്ടുവന്നു. അപ്പോഴവരുടെ അവരോട് കൂടെ അവരുടെ ഭർത്താവും ഉണ്ടായിരുന്നു. രാജാവ് വളരെ കോപത്തോടുകൂടെ അവരോട് ചോദിച്ചു, എന്തിനാണ് നീ എന്നെ തട്ടിമറിച്ചിട്ട് ഓടിപ്പോയത്? നീ ഒരു ക്ഷമാപണം പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ സ്ത്രീ ഇങ്ങനെ മറുപടി പറഞ്ഞു, അല്ലയോ, അങ്ങ് രാജാവാണെന്നോ അങ്ങ് ഇവിടെ പ്രാർത്ഥനയിലായിരിക്കുന്നോ എന്നൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല ഞാൻ. പ്രഭാതത്തിൽ ജോലിക്ക് വേണ്ടി കടന്നുപോയ എൻ്റെ ഭർത്താവ് മടങ്ങി വരാത്തത് കൊണ്ട് ഞാൻ ദുഃഖത്തോടുകൂടെ അദ്ദേഹത്തെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ആ വേദനയോടുകൂടിയുള്ള ഓട്ടത്തിൽ എനിക്ക് എൻ്റെ മുന്നിലിരുന്ന് അങ്ങയെ കാണാൻ കഴിയാതെ പോയി എന്നതോർത്ത് ഇപ്പോൾ ഞാൻ ദുഃഖിക്കുന്നു. എന്നാൽ എനിക്ക് യജമാനനോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഓടിയപ്പോൾ എനിക്ക് അങ്ങയെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ദൈവഭക്തനായി പ്രാർത്ഥനയോടുകൂടെ ഇരിക്കുന്ന അങ്ങ് പ്രാർത്ഥനയും ശ്രദ്ധിക്കുന്നതിന് പകരം ദൈവത്തോട് സ്നേഹമുണ്ടെന്ന് പറയുകയും എന്നെ കൊല്ലുവാനായി ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു. ഇത് ശരിയാണോ എന്നൊരു ചോദ്യം ആ സ്ത്രീ രാജാവിൻ്റെ മുന്നിൽ വയ്ക്കുകയാണ്. രാജാവിന് തൻ്റെ തെറ്റ് മനസ്സിലായി. അദ്ദേഹം ആ സ്ത്രീയെയും ഭർത്താവിനെയും സ്നേഹത്തോടുകൂടെ വിട്ടയച്ചു എന്നാണ് ആ കഥയിൽ പറയുന്നത്. ഇത് നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എത്ര നിസാരമായ കാര്യങ്ങൾക്കാണ് നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഒക്കെ തകർന്നും അറ്റും പോകുന്നത്? എത്ര നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കൊലപാതകങ്ങൾ നടത്തുന്നത്? എത്ര നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കൂട്ടുകാരനെ പഹിക്കുന്നത്? ഒന്ന് ചേർത്ത് നിർത്താനും സ്നേഹിക്കാനും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, സ്നേഹം സകലവും ക്ഷമിക്കുന്നു എന്നാണ്. ബൈബിളിലെ ഒരു ചെറിയ ഉദാഹരണം കൂടെ ഇത്തരണത്തിൽ ഓർക്കുന്ന നന്നായിരിക്കും. ബൈബിളിൽ രണ്ട് സഹോദരങ്ങളാണ്, ഏശാവ് എന്ന് പറയുന്ന വ്യക്തിയും യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയും. യാക്കോബ് എന്ന് പറയുന്ന ഇളയ സഹോദരൻ ഏശാവ് എന്ന് പറയുന്ന തൻ്റെ ജ്യേഷ്ഠ സഹോദരനെതിരായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കി നാടുവിട്ടുപോയി. ചില നാളുകൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ ജ്യേഷ്ഠൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുകയാണ്. വാസ്തവത്തിൽ യാക്കോബ് വളരെ പേടിയോടുകൂടെയാണ് തൻ്റെ ജ്യേഷ്ഠൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്നത്. തൻ്റെ ജ്യേഷ്ഠൻ കാത്തിരുന്ന് ഒരവസരം കിട്ടിയാൽ തനിക്കെതിരെ പകരം വീട്ടുമോ എന്ന ചിന്തയിൽ ഭയത്തോടുകൂടെ വരികയാണ്. പക്ഷെ നമ്മളവിടെ കാണുന്നത് ഏശാവ്
ആ പ്രിയ തൻ്റെ അനുജൻ മടങ്ങി വന്നതോർത്ത് സന്തോഷിക്കുകയും അതിനു മുമ്പ് തന്നോട് ചെയ്ത എല്ലാ ദോഷവും ക്ഷമിക്കുകയും ചെയ്തു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ജീവിത സ്വഭാവത്തിലേക്ക് മാറ്റപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മുടെയൊക്കെ സാമൂഹികവും കുടുംബപരവുമായുള്ള പ്രയാസങ്ങളെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുന്നു. ക്രിസ്തു പറഞ്ഞതുപോലെ അവരനെ നന്നായി തന്നെ സ്നേഹിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.